ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഞാനെന്താ പിന്നെ വന്നതെന്നല്ല, ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. ഞാനിപ്പോൾ പിന്നെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തൊണ്ടവേദനയും ചുമയൊക്കെ പിടിച്ചിട്ടുണ്ട്, കോൾഡൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഒരു ടീനെ കുറിച്ച് ആലോചിച്ചത്. അപ്പം ഞാൻ ഗ്രീൻ ടീയിൽ നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ടൊരു ചായയാണ്. അപ്പോൾ ഞാനത് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഓർത്ത് തന്നെ ഇപ്പോൾ നല്ല പൊരിഞ്ഞ മഴയാണ്. എല്ലാ വീട്ടിലും വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാലും അത് തൊണ്ടവേദന, പനി, ചുമ എല്ലാവർക്കും ഉണ്ട്. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ ഇതെല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാവർക്കും അതൊരു ആശ്വാസമായിരിക്കും. തൊണ്ടയ്ക്കൊക്കെ നല്ല സുഖം ഉണ്ടാവും ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാമേ. നമ്മുടെ റിഫ്രഷിംഗ് ടീക്ക് ആവശ്യമായ സാധനങ്ങൾ: ഗ്രീൻ ടീ 1 ടീസ്പൂൺ, 3-4 വലിയ തുളസി ഇല. ഇത് നമ്മുടെ ചെറിയ ഓറഞ്ച് ഇല്ലേ, ചൈനീസ് ഓറഞ്ച് എന്ന് പറയുന്നത്, അതിൻ്റെ ഇലയാണ്. ഞാൻ 3 എടുത്തിട്ടുണ്ട്. ചൈനീസ് ഓറഞ്ച് ഇല്ലെങ്കിൽ നമുക്ക് നാരകത്തിൻ്റെ ഇല എടുത്താൽ മതി. ചെറുനാരങ്ങയുടെ ഇലയുണ്ടല്ലോ, അതെടുത്താൽ മതിയാവും. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമുക്ക് ചതച്ചെടുക്കണം. പിന്നെ ഒരു പകുതി ചെറുനാരങ്ങ വേണം. ഞാനിവിടെ 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് തുളസിയില, 3 തുളസിയില, 3 നാരങ്ങയുടെ ഇല, ഇഞ്ചി ചതച്ചത്, ഗ്രീൻ ടീ ഞാനിപ്പോൾ തന്നെ ചേർക്കുവാണ്, കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പം നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ നല്ല തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിച്ചിരി കുരുമുളക് പൊടിയും ചേർക്കാവുന്നതാണ്. അപ്പോൾ അത് കുടിക്കുമ്പോൾ നമുക്ക് തൊണ്ടയ്ക്കൊക്കെ നല്ല സുഖം ഉണ്ടാവും. പിന്നെ നമുക്ക് ഇതേമാതിരി ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. പിന്നെ നമുക്ക് തിപ്പല്ലിയൊക്കെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇച്ചിരി ചേർക്കാവുന്നതാണ് ഈ ചായ ഉണ്ടാക്കുന്ന സമയത്ത്. അങ്ങനെ നമുക്ക് ഇങ്ങനെ മരുന്ന്, ഇപ്പം നമ്മുടെ മുയൽച്ചെവിയൊക്കെ ഉണ്ടല്ലോ, മുയൽച്ചെവിയുടെ ഇല എടുത്തിടാം. അപ്പോൾ അതൊക്കെ പിന്നെ പൂവാങ്കുരുന്നിലിൻ്റെ ഇല, അതൊക്കെ ഈ തൊണ്ടവേദനയ്ക്കും കോൾഡിനും പനിക്കും ഒക്കെ വളരെ നല്ലതാണ്. പനിക്കൂർക്ക ഇല ഇടാം. എൻ്റെ അടുത്തോടെ പനിക്കൂർക്ക ഇല്ല, അതുകൊണ്ട് ഞാൻ ഇടാത്തത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതെല്ലാം ഇതിൽ ചേർക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് കുടിക്കാൻ നേരത്ത് നമുക്ക് തേൻ ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ ചൂട് ഇച്ചിരി ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഗ്ലാസ്സിൽ 1 ടീസ്പൂൺ തേനും കൂടെ ചേർത്തിട്ട് കുടിക്കുന്നത് നല്ലതായിരിക്കും. എനിക്കിപ്പോൾ തേൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ തേൻ ചേർക്കുന്നില്ല. ഇത് ചൂടോടെ കുടിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം നമ്മുടെ ചായ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 1 ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് 2 മിനിറ്റ് വേണമെങ്കിൽ നമുക്ക് മൂടി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരിച്ച് ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഇത് അറിയാവുന്നൊക്കെ ആയിരിക്കും, എന്നാലും നമ്മൾ പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഓർക്കുന്ന, മടിയൊക്കെ പിടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എല്ലാവരോടും ഉണ്ടാക്കി കുടിക്കാൻ പറ കേട്ടോ. അങ്ങനെ നമ്മുടെ റിഫ്രഷിംഗ് ടീ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി വേഗം കുടിച്ചോളൂ. പനി, ചുമ, തൊണ്ടവേദന, കോൾഡ് എല്ലാം പമ്പ കിടക്കും. താങ്ക് യു.